പണ്ടുകാലത്ത് കത്തോലിക്ക തിരുസഭയ്ക്ക് പീഡനമേൽക്കേണ്ടി വന്നത് നീറോ ചക്രവർത്തിയിൽ നിന്നും മറ്റ് ഇസ്ലാമിക സാമ്രാജ്യങ്ങളിൽ നിന്നുമായിരുന്നുവെങ്കിൽ ഇന്ന് സത്യവിശ്വാസികൾക്ക് പീഡനം നേരിടേണ്ടി വരുന്നത് സഭയ്ക്കുള്ളിലെ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളിൽ നിന്നാണ്. ചിക്കാഗോ രൂപതയിൽ ട്രഡീഷണൽ ലാറ്റിൻ മാസ് നിർത്തലാക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ ശുശ്രൂഷ ചെയ്യുന്ന ക്രൈസ്ത കിങ് സമൂഹത്തിലെ വൈദികരും വിശ്വാസികളും തങ്ങൾക്ക് മുന്നിൽ കൊട്ടിയെടുക്കപ്പെട്ട ദേവാലയത്തിന് മുന്നിൽ ചവിട്ടുപടികളിൽ മുട്ടുകുത്തി ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കുന്നു. ദുഃഖത്തിൻ്റെ രഹസ്യമാണ് ഈ പാപം വിശ്വാസികൾ കണ്ണീരോടെ സഭയ്ക്ക് വേണ്ടി ചൊല്ലുന്നത്. ഒന്ന് നോക്കൂ, ഈ ഒരൊറ്റ മനുഷ്യൻ കാരണം എന്തുമാത്രം ക്രിസ്തുവിൻ്റെ മൗദിക ശരീരം പീഡ സഹിക്കുന്നു. കേരളത്തിലെ ഒരൊറ്റ ധ്യാനഗുരുവും ഒരൊറ്റ കത്തോലിക്ക മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് പോലും ചെയ്യുന്നില്ല. പ്രിയമുള്ളവരെ, ഇതാ സഭയിലെ പരിശുദ്ധമായവയെല്ലാം വലിച്ച് പുറത്തേക്ക് എറിയുകയാണ് സാത്താനാൽ അയക്കപ്പെട്ട ഈ വ്യാജ പ്രവാചകൻ. ഇനിയും ഉണർന്ന് സഭയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ഇതിലും കൂടുതൽ ആത്മാക്കൾ നശിച്ചു പോകും. വിശുദ്ധ മിക്കായേലെ, വിശുദ്ധ ഔസേ പിതാവേ, കത്തോലിക്ക തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കേരളത്തിലെ കത്തോലിക്ക മാധ്യമങ്ങൾ മാധ്യമധർമ്മം കാണിക്കുന്നതിന് വേണ്ടിയും കേരളത്തിലെ ധ്യാനഗുരുക്കന്മാർ ഉണരുന്നതിന് വേണ്ടിയും സത്യം ഗ്രഹിക്കുന്നതിന് വേണ്ടിയും കർത്താവെ അങ്ങ് കരുണയായിരിക്കണമേ. സഭയാമം.